പാപ്പോസ് കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞങ്ങളുടെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ് തയ്യാറാക്കുന്നത്. വെണ്ട വഴറ്റിയതാണ്. ചോറിന് നമുക്കിത് മാത്രം കൂട്ടി കഴിക്കാൻ പറ്റിയൊരു വിഭവമാണിത്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. എന്നാൽ നമുക്കിനിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 10 വെണ്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ തക്കാളി, ഒരു വലിയ സവാളയുടെ പകുതി, ഒരു 2 കാന്താരി മുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 2-3 വെളുത്തുള്ളി ആയിട്ട് ഇത്രയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ ഈ വെണ്ട ഒന്ന് നല്ലതുപോലെ കഴുകിയെടുത്ത് നമുക്ക് മുറിച്ചെടുക്കാം. നമ്മളിതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം ഉപ്പ് തിരുമ്മി വയ്ക്കാം. ഉള്ളിയെല്ലാം അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്, തക്കാളി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് അതിൽ പുരട്ടിയതിന് ശേഷം നമുക്കിത് ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലതുപോലെ ചൂടായി വരുന്നത് നമുക്ക് വെണ്ട ഇതിലേക്കിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് 2 ബാച്ചായിട്ടാണ് വഴറ്റിയെടുക്കുന്നത്. കുറഞ്ഞ ഓയിൽ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് 2 ബാച്ചായിട്ട് വഴറ്റിയെടുക്കുന്നത്. വെണ്ട നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കോരി മാറ്റിയതിന് ശേഷം ബാക്കി കൂടി ഇതിലിട്ട് ഇതുപോലെ വഴറ്റിയെടുക്കാം. നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കോരി ആദ്യം എടുത്തിട്ടിലേക്ക് വയ്ക്കാം. ഇതിൽ ആവശ്യമില്ലാത്ത അധികം ഓയിൽ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് ഇതിൽ ഓയിൽ തന്നെയാണിത് തയ്യാറാക്കിയെടുക്കുന്നത്. അതിൽ നമ്മൾ ബാക്കി ഓയിൽ നമ്മൾ ഒഴിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. വഴന്ന് വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സവാള കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാളയും കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ അത് നല്ലതുപോലെ ഒന്ന് വഴന്ന് വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അത് കഴിഞ്ഞ് നമ്മളിതിലേക്ക് നീളത്തിലരിഞ്ഞ് വെച്ച തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ കുറച്ച് വെണ്ടയിൽ ചേർത്തിട്ടുണ്ട്. മസാലയ്ക്കുള്ള വെണ്ട നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി, വെണ്ടയൊക്കെ നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഉടഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം.
ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു എരിവിന് ആവശ്യമുള്ള മുളക് പൊടി. എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് അല്പം അധികം ചേർക്കാവുന്നതാണ്. ഞാൻ അര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കൂടുതൽ വെണ്ടയൊക്കെ എടുക്കുന്നവർക്ക് തക്കാളിയും ഉള്ളിയൊക്കെ കുറച്ച് അധികം ചേർക്കാവുന്നതാണ്. ഇനി അര ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച വെണ്ട ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കണം. മസാലയുടെ ആവിയൊക്കെ അതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. വെണ്ട ചേർത്ത് കൊടുത്ത് വഴറ്റി കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വെണ്ട മസാലയാണ്. ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. മറ്റ് കറികളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇത് കൂട്ടി കഴിക്കാവുന്നതാണ്. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 2 മിനിറ്റിന് ശേഷം നമുക്കിത് വാങ്ങി വെച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാവുന്നതാണ്. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പ് തുറന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇനിയും എൻ്റെ ചാനൽ മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഞാൻ ഒരുവിധം നല്ല നല്ല വീഡിയോസൊക്കെയാണ് ഇതിൽ അപ്ലോഡ് ചെയ്യൽ. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം.